ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ജാസി റോക്സ്. ജാസി റോക്സിന്റെ ഒരു ന്യൂ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലാണ്. ലോകത്തിലെ തന്നെ അല്ല, ഏഷ്യയിൽ ഏറ്റവും വലിയ ഒരു തേക്ക് മ്യൂസിയം ആണ് നിലമ്പൂർ. ഇത് സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂർ ചന്തക്കുന്ന് കഴിഞ്ഞ അടുത്ത സ്ഥലത്തുമാണ്. അടിപൊളി മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണിത്. ഇന്ത്യയിലെ ലോകത്തിലെ ഒരു സ്പീഷീസിന് മാത്രമുള്ള ഒരു മ്യൂസിയമാണിത്. കാരണം തേക്കിൻ്റെ ഒരൊറ്റ മ്യൂസിയമേ ഉള്ളത് നിലമ്പൂർ മാത്രമാണ്. അപ്പോൾ ധാരാളം വിനോദസഞ്ചാരികൾ വിദേശികളും ഇവിടെ എത്താറുണ്ട്. അപ്പോൾ 5-6 ഏക്കറുകളിലായി വ്യാപിച്ച് കിടക്കുന്ന കിഡിലൻ മനോഹരമായ അടിപൊളി മ്യൂസിയമാണ് തേക്ക് മ്യൂസിയം. നല്ല വ്യത്യസ്തമായ കാഴ്ചകൾ കാണാം. അപ്പോൾ ജാസി റോക്സ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ തേക്ക് മ്യൂസിയത്തിൻ്റെ അകത്ത് പ്രവേശിച്ചു. ഇവിടെ അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല തേക്ക് മ്യൂസിയത്തിൻ്റെ ബിൽഡിങ്, അതുപോലെ നല്ല മനോഹരമായ ഗാർഡനിങ്ങൊക്കെ ചെയ്തു വെച്ച പുൽമൈതാനം, അതിൻ്റെ അടിയിലൂടെ ഒഴുകുന്ന കളകളാ ഒഴുകുന്ന ഒരു അരുവി പോലത്തെ ആർട്ടിഫിഷ്യലായി ചെയ്തു വെച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാം. നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്. ഒരുപാട് സഞ്ചാരികളും കാര്യങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് സഞ്ചാരികൾ, ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ തേക്ക് മ്യൂസിയത്തിൻ്റെ എൻട്രൻസ് ആണ്, മ്യൂസിയം ബിൽഡിങ്ങിൻ്റെ എൻട്രൻസ് ആണ്. ഈ സൈഡിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ചെടികളൊക്കെ വളരെയധികം മനോഹരമായിട്ടുണ്ട്. ഞാനിങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ചെന്ന് ഇതിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ. നല്ലൊരു ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്ത് വെച്ചതാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്, എക്സ്പീരിയൻസ് ആണ്. നമുക്ക് അനുഭവിച്ചിട്ടെന്ന് അറിയണം. അപ്പോൾ അവർ കോൺക്രീറ്റൊക്കെ ചെയ്ത് അതിൻ്റെ അടിയിലൂടെ കല്ലൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനടി അടിയിലൂടെ ഇങ്ങനെ കളകളാ വെള്ളം ഒഴുകുന്നു, അത് വീണ്ടും ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ്. നല്ല മനോഹരമായ കാഴ്ചയാണ്. മുളങ്കാടുകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം. അപ്പോൾ വേനൽക്കാലായതുകൊണ്ട് മഞ്ഞീസൊന്നുമില്ല. തേക്ക് മ്യൂസിയത്തിൻ്റെ ഒരു ഇന്ത്യ മോഡൽ അടിപൊളി ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഇഷ്ടിക കെട്ടുകളാൽ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ബിൽഡിങ്ങാണിത്. അത് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു. മ്യൂസിയത്തിൻ്റെ നല്ലൊരു ഫീലിംഗ് തന്നെയായിരുന്നു അകത്തോട്ട് ചെന്നപ്പോൾ. പിന്നെ മരം 1500 വർഷമുള്ള ഒരു പഴക്കം ചെന്ന ഒരു മരമുണ്ടായിരുന്നു. അങ്ങനെ മരങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, മരം മുറിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ഫോട്ടോ ഗാലറിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഒരു അടിപൊളി പ്ലേസാണിത്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ അത് തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ എത്തിയത്. ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരെത്തിയിരുന്നു. ഈ കാണുന്നതൊക്കെ ഓരോരോ സംഭവങ്ങളാണ്, മ്യൂസിയത്തിനകത്തെ കാഴ്ചകളിലാണ് ഈ കാണുന്നത്. ഇത് അവിടെ ഒരു ചിത്രം വരച്ച് അവിടെ ഓരോ സംഭവങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് തേക്കിൻ്റെ കുടുംബം, തേക്ക് ഫാമിലി എന്ന് വെച്ച സംഭവമാണിത്. തേക്കിൻ്റെ ഓരോരോ ഉത്ഭവം മുതൽ തേക്കിൻ്റെ ഉത്ഭവത്തിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ ശാസ്ത്രീയ നാമങ്ങൾ കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ സ്ഥാപനം എന്തെന്ന് വെച്ചാൽ തേക്ക് ഗവേഷണ കേന്ദ്രം കൂടിയാണ്. ഇതിന് ഇവർക്ക് കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും കൂടി നടത്തുന്ന സ്ഥാപനമാണ്. ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം. ഈ കാണുന്നതാണ് ഒരു അടിപൊളി കിടിലൻ കാഴ്ചയാണ്. ഒരു ഗ്ലോബ് വെച്ചിട്ട്, തേക്ക് കൊണ്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ച ഗ്ലോബ് കൊണ്ട് ഇന്ത്യ പല രാജ്യങ്ങളുടെ ഒരു രാജ്യങ്ങളുടെ മാപ്പും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ലൊരു മനോഹരമായ കാഴ്ച തന്നെയാണത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഇത് കണ്ടപ്പോൾ. ഞങ്ങൾ ഇവിടെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഞാൻ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഫാമിലി ആയിട്ട് ഞങ്ങൾ കോവിഡിന് ശേഷം ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് കാഴ്ചയാണിത്. 2 തവളകൾ ചെസ് കളിക്കുന്ന ഒരു കിടിലൻ രംഗം. സംഗതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോകും. നല്ലൊരു അതിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു വെള്ളം സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഇതും സെറ്റ് പമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു വ്യൂ, നല്ല വ്യൂ ആണ് ഉള്ളത്. പിന്നെ എന്ന് വെച്ചാൽ തേക്കിൻ്റെ വലിയ മരം കൊണ്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ തേക്ക് കൊണ്ടുള്ള ഓരോ തടി പരമ്പരാഗത ഉപയോഗ വസ്തുക്കളാണ് ഈ കാണുന്നത്.
ഈ കാണുന്നതാണ് തേക്കിൻ്റെ പഴയ ഏറ്റവും പഴക്കം ചെന്നൊരു തേക്കിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണിത്. 1500 ഏകദേശം 2000 വർഷം പഴക്കമുള്ള തേക്കിൻ്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. പിന്നെ തേക്കിൻ്റെ ചരിത്രമാണ് ഇത്, ഹിസ്റ്ററി ഓഫ് വിറ്റ്നസ്. തേക്കിൻ്റെ ചരിത്രമാണ് ഈ കാണുന്നത്. അക്ബർ ചക്രവർത്തിയെ കുറിച്ച് പറയുന്നുണ്ട്. സ്റ്റോറി ഓഫ് എ ഗൈൻ്റെ ആണ് ഈ കാണുന്നത്. സ്റ്റംപ് വിത്ത് പോർഷൻ, ഇതിൻ്റെ പോർഷൻ, ഇതിൻ്റെ വർഷം, എത്ര പ്രൈസ്, കാര്യങ്ങളൊക്കെയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ട ശേഷം രണ്ടാമത്തെ ഫ്ലോറിലോട്ടാണ് ഇനി അടുത്ത പോക്ക്. രണ്ടാമത്തെ ഫ്ലോറിലാണ് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ കാഴ്ചകളും കാണാനുള്ളത്. അപ്പോൾ രണ്ടാമത്തെ നിലയിലേക്ക് പോകാം. ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളുണ്ട്. നേരെ ഞങ്ങൾ വന്നത് ഇതിൻ്റെ പുഷ്പം, തേക്കിൻ്റെ പുഷ്പം എന്ന ഭാഗത്തോട്ടാണ്. തേക്കിൻ്റെ ഇത്, തേക്ക് ഒരു തൈ മുതൽ തേക്ക് ഒരു വലിയ മരമായി മാറുന്നത് വരെയുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളുമാണ് ഇതിൽ പറയുന്നത്. തേക്കിൻ്റെ ഓരോ ഭാഗങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ വരുന്നത് ഓരോ നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ക്ലോണിംഗ് ആണ്, തേക്കിൻ്റെ ക്ലോണിങ്ങിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഇതും വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. തേക്കിനെ കുറിച്ച് പഠിക്കുന്നവർക്ക് വളരെയധികം വിജ്ഞാനവും അതുപോലെ കൗതുകപരമായ കാര്യങ്ങളാണ് ഈ തേക്ക് മ്യൂസിയത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന സെക്ഷനാണ് തേക്കിൻ്റെ പ്രതിബന്ധങ്ങൾ എന്ന് പറയുന്ന സെക്ഷനാണിത്. തേക്കിൻ്റെ കേടുകളും അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു സംഭവമാണിത്. പിന്നെ ഇത് തേക്കിൻ തോട്ടങ്ങളാണ്, തേക്കിൻ തോട്ടങ്ങളുടെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അതും അടിപൊളി മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റേഷൻസ് എന്ന വിഭാഗമാണിത്. മനോഹരമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് പഠിക്കാൻ ആവശ്യമല്ല. പിന്നെ അടുത്തത് ചിത്രശലഭങ്ങൾ, ബട്ടർഫ്ലൈസ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ തേക്കിൻ തോട്ടങ്ങളിൽ വന്നിരുന്ന പൂമ്പാറ്റകൾ അവയെ ഡിമാറ്റിമേറ്റ് ചെയ്ത് അവയെ മരുന്ന് വെച്ച് സൂക്ഷിച്ച് വെക്കുന്ന ഒരു ഷഡ്പദങ്ങളുടെ ഒരു ശേഖരമാണ് ഈ കാണുന്നത്. ഏറ്റവും വലിയ ഷഡ്പദമാണ് 21-ാമത്തെ നമ്പറായ ഈ ഷഡ്പദം. ഇതിന് പല ശാസ്ത്രീയ വശങ്ങളുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തേക്കിൻ തോട്ടത്തിൽ വന്ന പൂമ്പാറ്റകളാണ് ഈ കാണുന്നത്. തേക്കിൻ തോട്ടത്തിലെ സസ്യ വൈവിധ്യമാണ്, അതിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഉരകങ്ങളും അതുപോലെ മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വന്നത് പരമ്പരാഗത വിളവെടുപ്പ് ഉപകരണങ്ങൾ എന്ന സെക്ഷനിലേക്കാണ്. ഇവിടെ ഒരുപാട് ആയുധ കലകളുണ്ട്, ഒരുപാട് ആയുധങ്ങളുണ്ട്, വാള്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ സെക്ഷൻ നല്ല ഫോട്ടോഗ്രാഫി, ഫോട്ടോ ഗാലറി ഏരിയയാണ്. പിന്നെ ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ നേരത്താണ് വേറൊരു കാഴ്ച കണ്ടത്. ഈ കാണുന്നതാണ് പത്തായം, പിന്നെ KFIRA കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയാണിത്. ഈ പത്തായം നമ്മൾ ആദ്യകാലങ്ങളിൽ, പരമ്പരാഗത കാലങ്ങളിലൊക്കെ ഓരോ സാധനങ്ങളിട്ട് സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു അതിമനോഹരമായ കാഴ്ചയാണ് കണ്ടത്. കന്നിമാരത്തേക്കാണ്, അതിപ്രശസ്തമായ തേക്കാണിത്. പാലക്കാട് ജില്ലയിലാണ് ഈ തേക്ക് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വിവിധ തരത്തിലുള്ള അതിൻ്റെ സ്പീഷീസുകൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഈ കാണുന്ന തേക്ക് കൊണ്ടുണ്ടാക്കിയ ഡോറാണ്. ഞങ്ങൾ പുറത്തിറങ്ങിയ വന്നതും അകത്തോട്ട് കയറിയതും ഒരു വഴിയിലൂടെ തന്നെയാണ്. പിന്നെ കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നത് രണ്ട് തവളകൾ ചെസ് കളിക്കുന്ന ഒരു പ്രതിമ അവിടെ സെറ്റ് ചെയ്ത്, നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ച തന്നെയാണത്. പിന്നെ ഒരു ഗാർഡനിങ്ങും കാര്യങ്ങളും, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കും കാര്യങ്ങളും, ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. പിന്നെ തേക്കിൻ്റെ വള്ളി കൊണ്ട് നമുക്ക് കളിക്കാനാവുന്ന സംഭവങ്ങൾ, ഈ സംഭവമാണ് ഓർക്കിഡിൻ്റെ ഗാർഡനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തേക്ക് മ്യൂസിയം ബിൽഡിങ്ങിൻ്റെയും ഗാർഡനിങ്ങിൻ്റെയും കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. നമ്മൾ പാർട്ട് 1 മാത്രമാണ് ചെയ്തത്, ഇനിയും ഇതിൻ്റെ ഒരു പാർട്ട് 2 വരാനുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമ്മൾ ഉടനടി ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുള്ളും വളരെയധികം കൗതുകകരവുമായി ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനിയും നല്ല വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങളെൻ്റെ ചാനലായ ജാസി റോക്സ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ്, ജാസി റോക്സ്.